വിഷയം സ്നേഹം സമ്പാദ്യമാണ് എന്നുള്ളതിനെ കുറിച്ചാണ്. ഓണരാജ്യം വരണമെങ്കിൽ സ്നേഹം ഉണ്ടാകണം. ഓണം എന്ന് പറഞ്ഞാൽ സന്തോഷമാണല്ലോ, എപ്പോഴും സന്തോഷം ഉണ്ടാകുക. എപ്പോഴും സന്തോഷം ഉണ്ടാകണമെങ്കിൽ സ്നേഹം പരസ്പരം വിനിമയം ചെയ്യാൻ കഴിയണം. അത് വിനിമയം ചെയ്യുമ്പം അതൊരു സമ്പാദ്യമായി മാറുകയാണ്. എങ്ങനെയാണ് സ്നേഹം സമ്പാദ്യമായി മാറുക? ചിലപ്പോൾ ഒരു സംശയം കാണും അല്ലേ. തീർച്ചയായും ഒരാളെ സ്നേഹിക്കുമ്പോൾ, ഒരാൾക്ക് സ്നേഹം നൽകുമ്പോൾ അത് അദ്ദേഹത്തിന് നൽകുന്ന ഒരു സമ്പാദ്യമാണ്. അദ്ദേഹം തിരിച്ച് നമുക്ക് സ്നേഹം നൽകുമ്പോൾ നമുക്ക് അദ്ദേഹം നൽകുന്ന ഒരു സമ്പാദ്യമാണ്. നൽകുമ്പോഴും വാങ്ങുമ്പോഴും ഒക്കെ സ്നേഹ സമ്പാദ്യമാകുന്നു. ഇനി മറ്റൊരു കാര്യമുണ്ട്, സ്നേഹം കൊടുക്കുമ്പോൾ അത് സമ്പാദ്യമാകുന്നത് ഏതൊക്കെ സാഹചര്യങ്ങളിലാണെന്നുള്ളതാണ്. ഒരാളെ നോക്കി ഒന്ന് പുഞ്ചിരിക്കുക, അയാളൊരു നല്ല വർത്തമാനം പറയുക, അയാളുടെ വിശേഷങ്ങൾ ചോദിക്കുക. നമ്മുടെ സുഹൃത്തിൻ്റെതാകാം, പുതുതായിട്ട് പരിചയപ്പെടുന്ന ആളുടെ ആയിരിക്കാം, ആരുടെയെങ്കിലും ആകട്ടെ, അദ്ദേഹത്തെ കാണുമ്പോൾ നമ്മളുടെ മുഖത്തുണ്ടാകുന്ന നമ്മളുടെ ശാരീരിക ചലനങ്ങൾ സ്നേഹ പ്രകടനങ്ങളായി മാറണം. അത് അതിരുകവിഞ്ഞു പോകാൻ പാടില്ല. അത് വാക്കുകളിലൂടെയാകാം, ചലനങ്ങളിലൂടെയാകാം, ഏതിലൂടെയാണെങ്കിലും സ്നേഹം വിനിമയം ചെയ്യുക തന്നെയാണ്. അച്ഛനും അമ്മയും മക്കളോട് സ്നേഹം പങ്കിടാറില്ലേ? തിരിച്ച് മക്കൾ അമ്മയ്ക്കും അച്ഛനും സ്നേഹം നൽകാറുണ്ട്. അത്തരത്തിലുള്ള ഒരു പരസ്പര വിനിമയം പ്രത്യേകതകളോടുകൂടിയാണ് നടക്കുന്നത്. അതുപോലെ തന്നെയാണ് ഗുരുക്കന്മാർ ശിഷ്യന്മാർക്ക് സ്നേഹം നൽകുന്നതും ശിഷ്യന്മാർ തിരിച്ച് ഗുരുക്കന്മാരെ സ്നേഹിക്കുന്നതും. അവിടെയും നടക്കുന്നത് സ്നേഹത്തിൻ്റെ ഒരു വിനിമയം തന്നെയാണ്. നമ്മൾ ഒരാൾക്ക് സ്നേഹം നൽകുമ്പോൾ അത് അവിടെ ഡിപ്പോസിറ്റ് ആകുകയാണ്. ഇനി ആ ഡിപ്പോസിറ്റിൽ എവിടെയാണ് കുറവ് വരുന്നത്? നമ്മളിങ്ങനെ പരസ്പരം നമ്മൾ കാണുമ്പോൾ വർത്തമാനം പറയുന്നു, ചിരിക്കുന്നു, വിശേഷങ്ങൾ ചോദിക്കുന്നു, ഇവിടെ എല്ലാം ഡിപ്പോസിറ്റ് ചെയ്യുകയാണ് നമ്മൾ സ്നേഹം. പക്ഷെ നമുക്ക് തിരക്ക് പിടിച്ച ഈ ലോകത്ത് ചിലപ്പോൾ സമയങ്ങളിൽ നമുക്കൊരാളെ കണ്ട്, നമ്മുടെ ആത്മാർത്ഥ സുഹൃത്താണ്, നമുക്ക് അദ്ദേഹത്തെ കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു ചിരി നൽകാൻ കഴിഞ്ഞില്ല, അല്ലെങ്കിൽ ഒരു വിശേഷണങ്ങൾ പകരാൻ കഴിഞ്ഞില്ല എങ്കിൽ എന്താണ്, അവിടെ അദ്ദേഹം ഓർക്കും, ശേ, എന്നെ കണ്ടിട്ട് അദ്ദേഹം മൈൻഡ് ചെയ്തില്ലല്ലോ. അവിടെ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഉണ്ടാകുന്ന ഒരു കുറവുണ്ട്. അവിടെ അത് നികത്താൻ നമുക്ക് കഴിഞ്ഞില്ല എങ്കിൽ അവിടെ ഒരു വിഡ്രോവൽ നടന്നു, ഒരു പിൻവലിക്കൽ നടന്നു. അവിടെ നമുക്ക് ഓർത്തെടുത്തിട്ട് വീണ്ടും നമ്മൾ അദ്ദേഹത്തെ വിളിക്കും, എനിക്കിങ്ങനെ ഒരു തിരക്കായിരുന്നു, അതുകൊണ്ട് എനിക്കൊന്ന് അങ്ങയോടൊന്നും സംസാരിക്കാൻ കഴിഞ്ഞില്ല, ഒന്നും ഒരു ചിരി പോലും സമ്മാനിക്കാൻ കഴിഞ്ഞിട്ടില്ല, ക്ഷമിക്കണം കേട്ടോ അതേ, അത് ഇനിയൊരു കാര്യമാണ് എന്ന് അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തി കഴിഞ്ഞാൽ അവിടെ സ്നേഹം നമ്മൾ ഇരട്ടിയേക്കുന്നത് ഇറ്റ്സ് ആൻ ഇൻട്രസ്റ്റ്, നമുക്കത് കൂടുതൽ ഡിപ്പോസിറ്റ് ചെയ്യാൻ കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് സ്നേഹം ഡിപ്പോസിറ്റ് ആക്കാൻ കഴിയുമ്പോഴാണ് നമുക്കൊരു പോസിറ്റീവ് എനർജി ഉണ്ടാകുന്നത്, നമുക്ക് ധാരാളം ബന്ധങ്ങൾ ഉണ്ടാകുന്നത്. ചിരിയിലൂടെയും കളിയിലൂടെയും വിശേഷങ്ങൾ കൈമാറുന്നതിലൂടെയും സഹായം നൽകുന്നതിലൂടെയും കരുത്തു പകരുന്നതിലൂടെയും പിൻബലം നൽകുന്നതിലൂടെയും ഒക്കെ സ്നേഹം ഇതുപോലെ ഡിപ്പോസിറ്റ് ചെയ്യാം. നമ്മുടെ ബന്ധുക്കൾക്കാകട്ടെ, സുഹൃത്തുക്കളാകട്ടെ, അന്ന് പരിചയപ്പെടുന്ന ആളുകളിലാകട്ടെ, ആർക്കും ഇത് വിനിമയം ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് മനുഷ്യരിൽ മാത്രമുള്ളതല്ല, എല്ലാ ജീവജാലങ്ങളിലും ഇത്തരത്തിലുള്ള സ്നേഹത്തിൻ്റെ പങ്കുവയ്ക്കലുണ്ട്. സ്നേഹം പരസ്പരം വിനിമയം ചെയ്യപ്പെടുന്നുണ്ട് അല്ലേ. നമ്മൾ ഓമനിച്ച് വളർത്തുന്ന പട്ടിക്കുട്ടിയെ അല്ലെങ്കിൽ പൂച്ചക്കുട്ടി നമ്മളുടെ ശബ്ദം കേട്ടാൽ, നമ്മളുടെ ഒരു മണം അറിഞ്ഞാൽ, അവരുടെ ആ വാലാട്ടുകളും അവരുടെ ആ ഒരു ചില വർത്തമാന പ്രകടനങ്ങളും ഒക്കെ നമ്മൾ കാണുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു പ്രത്യേകതയുണ്ടല്ലോ. അത് അവരെ പേര് വിളിക്കാനോ അവരുടെ അവരെ ഒന്ന് തലോടാനോ തിരിച്ച് അവരുടെ പ്രകടനങ്ങൾ ഏറ്റുവാങ്ങാനോ ഒക്കെ നമുക്ക് കഴിയും. പട്ടാളക്കാരൻ പട്ടാളത്തിൽ ദീർഘകാലം ജോലിയിലായിരുന്നു, ഓമനിച്ച് വളർത്തിയ ആ നായ്ക്കുട്ടിയെ ഇന്ന് അകലങ്ങളിലായിരുന്നിട്ടും വർഷങ്ങൾക്ക് ശേഷം തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ ആ വരവ്, ആ മണം തിരിച്ചറിഞ്ഞ നായ്ക്കുട്ടിയുടെ ഒരു പ്രകടനമുണ്ട്. ജപ്പാനിൽ ഒരു കഥയുണ്ട്, ജപ്പാൻ കഥയിലും ഇത്തരത്തിലാണ് പറയുന്നത്, വളർത്തുനായെ ഉപേക്ഷിച്ചു പോകുന്ന ഒരു ബോസിന്റെ കഥയുണ്ട്. ആ ബോസ് പോകുന്ന വിമാനത്തിന്റെ റൺവേയിലൂടെ ഓടുന്ന ആ ഒരു നായ്ക്കുട്ടി, സ്നേഹത്തിന്റെ എത്രമാത്രം പ്രകടനങ്ങളാണ് അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. പ്രിയപ്പെട്ടവരെ, ആരെയും സ്നേഹിക്കാൻ കഴിയണം, ആർക്കും സ്നേഹം പങ്കുവയ്ക്കാൻ കഴിയണം. അതാകട്ടെ നമ്മുടെ ഊർജദായക ശക്തി. ഓരോ ദിവസവും നൽകുമ്പോൾ നന്മയാർന്ന പ്രവൃത്തികൾ പോലെ തന്നെ സ്നേഹത്തെ പങ്കുവയ്ക്കാനും സ്നേഹം പകർന്നു നൽകാനും സ്നേഹത്തെ കൂടുതൽ ഊർജ്ജസ്വലമാക്കാനും ഒക്കെ കഴിയുന്നതാകട്ടെ നമ്മുടെ ഓരോ ദിവസത്തെയും പ്രവർത്തനങ്ങൾ. അവിടെ എല്ലാം ഡിപ്പോസിറ്റുകൾ ഉണ്ടാകട്ടെ. അധ്യാപകർ കുട്ടികളോട്, അച്ഛനമ്മമാർ മക്കളോട്, മക്കൾ തിരിച്ച് അച്ഛനമ്മമാരോടും ഒക്കെ സ്നേഹം പകരട്ടെ. അമ്മൂമ്മയും അപ്പൂപ്പനും മുത്തച്ഛനും മുത്തശ്ശിയും അവർക്ക് കൂടുതൽ സ്നേഹം നൽകണം അല്ലേ. അവരെത്ര ഓമനിച്ചാണ് നമ്മളെ വളർത്തുന്നത്, നമ്മളോട് പെരുമാറുന്നത്, നമ്മളെ മുത്തേ, ചക്കരേ എന്നൊക്കെയുള്ള വിളിയുണ്ടല്ലോ, പേര് തന്നെ പോലും മുഴുവൻ വിളിക്കാറില്ല അവര്.
അവര് നമ്മൾക്ക് നൽകുന്ന ഒരു സ്നേഹത്തിന് തിരിച്ച് എത്രമാത്രം നമ്മൾ ഓരോരുത്തരും സ്നേഹം കൊടുക്കുന്നുണ്ട്. പരസ്പരം സ്നേഹം വിനിമയം ചെയ്യുമ്പോഴാണ് നമ്മളിലേക്ക് കൂടുതൽ കരുത്തും പോസിറ്റീവ് എനർജിയും ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഓരോ ദിവസം പുലരുമ്പോഴും ഇന്ന് നമ്മൾ നൽകേണ്ടത് എന്തൊക്കെയാണ്, ഏതൊക്കെ ചിരികൾ വേണം, അത് ആ ചിരികളുടെ കൂടുതലിലൂടെ വർദ്ധനവിലൂടെ കരുത്തുള്ളവരായി തീരാൻ നമുക്കാകട്ടെ എന്ന് മാത്രം പറയുകയാണ്. ശുഭദിനാശംസകളോടെ നന്ദി.